ഹലോ ആൻഡ് വെൽക്കം ബാക്ക്. മൂന്നാറിലെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് കാന്തല്ലൂർ എന്ന് പറയുന്നത്. കാന്തല്ലൂരിന് ഈ പേര് കിട്ടിയതിന് പിന്നിലായിട്ട് രണ്ട് ഐതിഹ്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രചാരത്തിലുള്ള ഒരു ഐതിഹ്യം എന്തെന്ന് വെച്ചാൽ തമിഴ് പാരമ്പര്യം അനുസരിച്ച് സുബ്രഹ്മണ്യൻ അല്ലെങ്കിൽ മുരുകൻ എന്ന് പറയുന്ന ദൈവത്തിനെ കാന്തൻ എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ മുരുകൻ കുടികൊള്ളുന്ന ഊര് എന്ന അർത്ഥത്തിലാണ് കാന്തല്ലൂർ എന്നുള്ള പേര് വന്നതെന്നാണ് ഒരു ഐതിഹ്യം പറയുന്നത്. ഇവിടുത്തെ പ്രാചീനമായിട്ടുള്ള ക്ഷേത്രങ്ങളും അതുപോലെ തമിഴ് സംസ്കാരമായിട്ടുള്ള ബന്ധമൊക്കെ ഈ ഒരു വാദത്തിനെ ശരിവയ്ക്കുന്നതാണ്. മറ്റൊരു രസകരമായിട്ടുള്ള വാദം എന്താണെന്നറിയാവോ? ഇവിടുത്തെ മണ്ണിലെ അയൺ ഓറിന്റെ കണ്ടെന്ന് ചുറ്റിപ്പറ്റിയിട്ടുള്ളതാണ്. പണ്ട് ഇവിടെ ധാരാളമായിട്ട് കാന്തശക്തിയുള്ള കല്ലുകളും ലോഹാംശമുള്ള മണ്ണും ഒക്കെ ഉണ്ടായിരുന്നെന്നും അതുകൊണ്ട് കാന്തങ്ങളുടെ ഊര് എന്നുള്ള പേരുണ്ടായിരുന്നെന്നും അത് പിന്നെ ലോപിച്ച് കാന്തല്ലൂർ ആയതാണ് എന്നുള്ളതാണ് മറ്റൊരു ഐതിഹ്യം. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ പാണ്ഡ്യ രാജാക്കന്മാരുടെ കാലത്ത് മധുരയിൽ നിന്നും ആൾക്കാർ കുടിയേറി വന്ന് താമസിച്ചൊരു ഇടമാണിത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 5000 അടി മുകളിൽ നിൽക്കുന്ന കാന്തല്ലൂരിനെ കേരളത്തിന്റെ കാശ്മീർ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷനായിട്ട് അടുത്ത വീഡിയോ കാണാം. ഫോളോ ചെയ്യാൻ മറക്കണ്ട. Adiós amigos.